അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആശാൻ. ഞങ്ങൾ കഴിഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് ഞങ്ങളെ സഹായിച്ച ആശാൻ, അതായത് ഞങ്ങൾ ഇവിടെ വന്ന് പെട്ടുപോയണ്ടേ. അപ്പൊ നമുക്ക് ആശാനെ ഒന്ന് പരിചയപ്പെടാം. ഹലോ അനിലാശാനെ, അപ്പം ഞങ്ങൾ കൂട്ടത്തിലുള്ള, അതായത് ഞങ്ങളിവിടെ വന്നപ്പം ആശാൻ എന്താണ് ആദ്യം തോന്നിയത്, ഞങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ? ഇവിടെ വന്ന ഒരു അനുഭവം പറഞ്ഞാൽ നമ്മളോട് പറയുകയും അതിന് പ്രകാരം ഞങ്ങളിവരെ സംസാരിച്ച് ഇവരുടെ ഒരു കഷ്ടതകൾ കേട്ട് ഇവരുടെ സഹതാപം തോന്നുകയും അവരെ വാഹനം നമ്മൾ ഞങ്ങളിത് ഫ്രീ ആയിട്ട് പണം തരാമെന്ന് പറയുകയും ചെയ്യും. അഞ്ച് ദിവസം ഇവിടെ വന്നു, അപ്പം നമുക്ക് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് ആശാൻ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട്, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയൊക്കെ വെറുതെ പടുത്തരൊക്കെ ചെയ്തു. നമ്മൾ ആശാനോട് പറഞ്ഞു, ആശാൻ ഇങ്ങനെയാണ് കാര്യങ്ങൾ, നമ്മുടെ അത്ര സാമ്പത്തികം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആശാൻ അതൊക്കെ കണ്ട് എന്താ പറയുക, നമ്മുടെ യാത്രയ്ക്ക് പിന്തുണ നൽകിയാൻ ആശാനോട് ഒരുപാട് നന്ദിയുണ്ട്. ഓ ഗൈസ്, ഇതാണ് നമ്മള് അനി ആശാൻ. എന്തായാലും ഒരുമിച്ച് പഠിക്കാൻ കിട്ടുന്ന നോക്കെ. ഓ ഗൈസ്, നോക്കൂ, നമ്മളൊന്നുമില്ലാത്ത കാലത്ത് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ ഹെൽപ്പ് ചെയ്തൊരു മനുഷ്യനാണ്. ഒന്നര വർഷമല്ലേ പേരുന്ന് അല്ലേ? ഓ ഗൈസ്, ഒന്നര വർഷം മുമ്പ് അതായത് പണ്ട് ഇവിടെ ഞങ്ങൾ വന്നപ്പോ കുറേ പേര് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. നമ്മൾ ഇന്നോലെ പ്രശ്നക്കാരൻ അന്ന് ചേട്ടൻ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടിന് ആടി വളർന്നു കഴിഞ്ഞപ്പോൾ തീവ്രവാദിയാന്ന് പറഞ്ഞു, ശരിയല്ലെന്ന് പറഞ്ഞു. ഞങ്ങളുടെ യാത്രാ രീതികളൊന്നും ശരിയല്ല, ഞങ്ങളെ കുറേ മനസ്സുപെടുത്താൻ വേണ്ടി എന്താ ഉടായ്പ എന്താ പേര്, അപ്പൊ ചേട്ടൻ കൂട്ടി വേണ്ട പോയിട്ട് അല്ലേ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അല്ലേ. നമ്മൾ ഉടായ്പാണ്, അതാണ് ആശാനോട് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ ആശാന. പക്ഷെ ആശാ നല്ല രീതിയിൽ അന്ന് നമ്മുടെ തങ്കപ്പൻ ഇതാ ഈ സ്ഥലത്തിട്ടാണ് പണിയണത്, പണിയും പോകും പണിയും പോകും അല്ലേ ആശാൻ. നല്ല അന്ന് ആദ്യമായിട്ട് വണ്ടിയിൽ മറ്റേ സോളാർ പോലത്തെ സാധനമൊക്കെ വിറ്റ് ചെയ്യുന്നല്ലേ, ഒരു കറണ്ടിന്റെ ഫാനൊക്കെ, അതൊക്കെ നമ്മുടെ അടുത്ത് കാശില്ല കേട്ടോ ആശാൻ. ആശാന്റെ കയ്യിലെ പൈസ പറയുന്നത് നമ്മുടെ ആശാന്റെ വീട്. എന്തിനാ നമ്മൾ വന്നു വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ. ഹായ് ചേച്ചി. ഗൈസ് നോക്കി, ആശാൻ രണ്ട് മക്കളുണ്ട്, ഇത് മൂത്തൻ അത് കളയത് അല്ലേ. ഗൈസ്, ആശാന്റെ വീട്ടില് ചോറ് പയറും മെഴുക്കുപുരട്ടി, മെഴുക്കുപുരട്ടിയാണോ തോരനാണോ മെഴുക്കുപുരട്ടി അല്ലേ. സ്നേഹിക്കുന്ന ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഞങ്ങളുടെ പിള്ളേരുണ്ട്. കഴിഞ്ഞ ദിവസം ആരൊക്കെ ഞങ്ങളുടെ പിള്ളേരെ വെല്ലുവിളിച്ചെന്നൊക്കെ പറഞ്ഞു, വെറുതെ എന്തിനാ അല്ലേ.